हलो एवरी वाण वेलकम बैक टू मई चानल या निश अब सूखल इन या वीडियो वीडूम वनो इन या डिसाइनर कुर्ती एनुमी षेर अब एंत्र प्रत्येक चोच्चे यानी ड्रसो ना भंगील का अबायल अद ए फ्रि बेस्ट फ्रेडि अबायो ए बेस्ट फ्रेंडिने पी या मे वीडियो पर फारिया पुलिकार पेर षी फ्रम हईदराबाद मलयाली अलो ऐसी फ्रेंडिपी और पद वर्ष पड़क फ्रेंडिपा ओमान वह तोटे फ्रेंडिपा इपू अदे मेन इन ओर फ्रेंडा बेस्ट फ्रेंडा अब पुलिकार अबाय अब निर्मी नाम आदमी स्टिचिंग पढ़ी समय तुण आवश्यम वे अब नम्बर क्यों ट्राई नोक चल वेस्ट नो शावल कुरे तुण वेस्ट अब अगर नम्बर कई तुण तेगर नामे नाम अम्मे सारी अगे पड़े वीटल साधन नोए कट्टे अब एनिवे स्वातंत्रोड़ी चोदी पेटरा फ्रेंड तेरू अब पुलिकारी या पड़े दुपट अगर संभव इन वेटिपड़ा अब अबाय सूपर कलेक्शन पुलिकार फैशन वह अब आईलो अब या अबाय प्लस वेम याकटे अगर इष्टो अब या सीमप्लो सेलक्टो नमुक पणियों पेट और कुर्ती षेपिल पेट अबाय या सेलक्टो अब इन प्रत्येक वर्क वन अब अहिं और वन आगे चेजा इन स्लीवस फुल स्लीव इतवे अबाय क्यों फुल लेंत बॉडी षेप चायटर षेपन वेटो अब इवेंगे फ्रिल को वेट या फुल लेंति ताते भाग कुछ कट्टे इोले रफल स्लीव आखि को कौ इनकू अंदर स्लीव भयंर इष्टा इन या चल या लेंत वैच्छे एमब्रॉयडरी कोई फ्रंट भाग फुलिंग एमब्रॉयडरी को मिर् वर्क एमब्रॉयडरी भयंर भंगीटो या यान ए कहवर इंप्रशन वह आदमी एमब्रॉयडरी वर्क या यूट्यूब फस्ट वीडियो ई एमब्रॉयडरी वर्क अंद वीडियो या हिंदी वीडियो इटे नि कम अब और मनुष्य कुटी वीडियो कारा का वीडियो नामिंग कष्टपेटिंग पशे का या चिन्नोड़ पर चिन्ह अम्मे वीडियो एवडे ई वीटल मनुष्य वीडियो का अगर इपड़ा कुछ कूट कह का कमेंट का सोषम इपड़ी ना वीडियो पे काो पर पशे वन का सोषम कमेंटि क्यों पर नमें कूटे कमेंट कंटो अय्यो प्रत्येक नमें ओ टी पी हसन एवं पुलिकार विलेज ब्रो कमेंटो वो चुकथा मसा अत्र वलिप ओर नमें आर् चेटन इवर ना रसानवर कमेंट वाई का प्रत्येक ओ टी पी हास कमेंट विलेज ब्रो कमेंटि दैवमे ना रसान वाई का ओ टी पी ब्रो अब अदान अब अगे अब आद्य या वीडियो लिंक वेणी निर्तन कंक चिरी वरुँ या वर्क अल का अब अंदेड़क संभव अलो हिंदी अगर वे का वैलिए वीडियो और मनुष्य कंत्र अब अदान अब या ड्रेन काो प्रत्येक ड्रे इंमा वरती आस यूशल ड्रस अगे षेपू ताते भाग कट्टे इवेकोड़ू वर्कान इंपॉर्टेंट इत स्टाणी क्यों एनिक यूट्यूब नोकीिष्ट एलुपाई स्टचे अदानो अब एनिद स्टचाण याटो मिर् वर्कें पूक प्रत्येक और पाटन अवड़े इवड़े तोल फिलती पक्षे वनो नर लुक निसाण कलर कॉम्बिनेशन अटो या ड्रेपा फारे अद्भुत
പുള്ളി ഇങ്ങനെ ചോദിക്കും, അയ്യോ നീ എന്ത് വ്യത്യാസമാക്കിയെടുത്തു എന്ന് പറയും. എന്നിട്ട് കുറേ സമയം എടുത്ത് ചെയ്ത വർക്കാണ് കേട്ടോ അത്. ആദ്യം നമ്മൾ തുടക്കത്തിൽ ചെയ്യുന്നതല്ലേ, അന്ന് ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഇരുന്ന് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ യഥാർത്ഥ ലുക്ക് കേട്ടോ. മുട്ടിന് താഴെ വരെ നീളം വരുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗമാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതുപോലെ റഫിൾസ് ആക്കിയിട്ട് സ്ലീവ്സിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ എംബ്രോയിഡറിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഞാൻ രണ്ട് തരം സ്റ്റിച്ചാണ് പ്രധാനമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഈ പൂവിൽ യൂസ് ചെയ്തിരിക്കുന്ന പോലെ ഈ ഇതിന് ഈ സ്റ്റിച്ചിന് പറയുന്ന പേര് ഫിഷ് ബോൺ സ്റ്റിച്ച് എന്നാണ് കേട്ടോ. അപ്പോൾ ഫിഷ് ബോൺ സ്റ്റിച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ മിറർ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിറർ വർക്ക് അത്ര പെർഫെക്റ്റ് ആണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അന്ന് ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അതാണ് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഗോൾഡൻ സ്റ്റോൺസ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഫാബ്രിക് ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന സ്റ്റിച്ച് ഫ്ലാറ്റ് സ്റ്റിച്ചാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുവിലൊരു ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്താ പറയുക സ്റ്റെം സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റും ഞാനൊരു ബോർഡർ ലൈൻ പോലെ നമ്മുടെ എന്താ പറയുക ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റിച്ചാണ് ഇതിലാകെ വന്നിട്ടുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതേ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് എല്ലാ സ്ഥലവും ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത് നോക്കുമ്പോൾ അത് അത്ര പെർഫെക്റ്റായിട്ട് തോന്നുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ശരിക്കും നമ്മൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വരുമ്പോൾ നമ്മൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കാൻ തോന്നില്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഈ കളർ കോമ്പിനേഷൻ ഈ ബ്ലാക്കിൻ്റെ കൂടെ നന്നായിട്ട് ചേർന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്ത ആഴ്ച കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.